അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്? മഹാറാണി സിൽസ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ. ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ട്രെയിൻ സർവീസ് പുനരാരംഭിക്കാനൊരുങ്ങുന്നു. രാവിലെയും വൈകുന്നേരവുമായി രണ്ട് സർവീസ് പുനരാരംഭിക്കാനാണ് ശ്രമം. കോവിഡ് പശ്ചാത്തലത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കപ്പെട്ട ശേഷം നിർത്തലാക്കിയ ട്രെയിൻ സർവീസ് നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. 1921 സ്ഥാപിക്കപ്പെട്ട നിലമ്പൂർ ഷൊർണൂർ പാതയിൽ പിന്നീട് സർവീസ് നിർത്തലാക്കിയിരുന്നെങ്കിലും പുനഃസ്ഥാപിക്കപ്പെട്ട ശേഷം ഇത്രയും ദീർഘകാലം സർവീസ് മുടങ്ങുന്നതും ഇതാദ്യമാണ്. സംസ്ഥാനത്തെ മനോഹരമായ റെയിൽവേ പാതകളിലൊന്നായ നിലമ്പൂർ ഷൊർണൂർ പാതയിൽ മികച്ച വരുമാനവും യാത്രക്കാരുടെ തിരക്കുമുണ്ടായിരുന്നു. 66 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പാതയിൽ ചെറുതും വലുതുമായ 11 സ്റ്റേഷനുകളുണ്ട്. ഏറെ കാലം രാവിലെയും വൈകുന്നേരവുമായി 4 സർവീസുകളാണ് ഉണ്ടായിരുന്നതെങ്കിലും നിലവിൽ തിരുവനന്തപുരം രാജ്യറാണി എക്സ്പ്രസ്, കോട്ടയം പാസഞ്ചർ ഉൾപ്പെടെ 12 സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ഇരുഭാഗങ്ങളിലേക്കും ഓരോ സർവീസുകൾ തുടങ്ങി പൂർവ്വസ്ഥിതിയിലാക്കാനാണ് റെയിൽവേ നീക്കം. രാവിലെ നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഷൊർണൂരിൽ ജനശതാബ്ദിക്കോ മറ്റു പ്രധാന ദീർഘദൂര സർവീസുകൾക്കോ ലിങ്ക് ലഭിക്കുന്ന നിലയിലാണ് സർവീസ് പുനരാരംഭിക്കുക. ഷൊർണൂർ നിലമ്പൂർ സർവീസിന് ലിങ്ക് കണ്ടെത്തണം. ഇത്തരം സാധ്യതകളില്ലെങ്കിൽ നഷ്ടത്തിലാകുമെന്നാണ് റെയിൽവേ വിലയിരുത്തൽ. കോവിഡ് പശ്ചാത്തലത്തിൽ യാത്രക്കാർ കുറവായതിനാൽ സംസ്ഥാനത്ത് പുനഃസ്ഥാപിക്കപ്പെട്ട സർവീസുകൾക്ക് തന്നെ വരുമാനം കുറവാണ്. ഘട്ടം ഘട്ടമായി സർവീസുകൾ പുനരാരംഭിക്കാനുള്ള റെയിൽവേയുടെ നീക്കം നിലമ്പൂർ ഷൊർണൂർ സർവീസിനും പരിഗണന ലഭിക്കുമെന്നാണ് മലയോരത്തിന്റെ പ്രതീക്ഷ. തത്സമയ നോട്ടിഫിക്കേഷനായി മലാല ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.